ഹായ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലുള്ള കരുവാരക്കുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു കേരളക്കുണ്ട് വാട്ടർഫാൾസ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതൊരു വാട്ടർഫാൾസാണ്, ഒരു റൗണ്ടിലുള്ള. ഞാനത് കണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഒരു സഞ്ചാരി എന്ന് പറഞ്ഞിട്ടൊരു പേജുണ്ട്. ആ പേജിലൂടെയാണ് ഞാൻ ഈ സ്ഥലത്തെക്കുറിച്ച് അറിയുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് കോഴിക്കോട് നിന്നാണ് വരുന്നതെങ്കിൽ കോഴിക്കോട് നിന്ന് ഡയറക്റ്റ് കരുവാരക്കുണ്ടിലേക്ക് ബസ്സുണ്ട്. അതേപോലെ തന്നെ കരുവാരക്കുണ്ട് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 110 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ കേരളക്കുണ്ട് വാട്ടർഫാൾസിലേക്ക് ഓട്ടോ കിട്ടും. അവിടെ ഓട്ടോ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഇങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ ഇൻട്രോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ ബസ്സിന് കയറിയിട്ട് ഇവിടുന്ന് ഓട്ടോ വിളിച്ചാൽ മതി. ഇനി റെയിൽവേ സ്റ്റേഷൻ നിയറസ്റ്റ് ഉള്ളത് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. നിലമ്പൂരിൽ നിന്ന് വരുവാണെങ്കിൽ ഇങ്ങോട്ടേക്ക് 35 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്ക് കരുവാരക്കുണ്ട് വരെ വാഹനങ്ങൾ കിട്ടുന്നുള്ളൂ. കരുവാരക്കുണ്ട് നിന്ന് ഓട്ടോറിക്ഷ അല്ലെ ജീപ്പ് കാര്യങ്ങൾ ആളുകൾക്കനുസരിച്ച് വരാൻ പറ്റുന്നുള്ളൂ. ഫാമിലി ആയിട്ട് വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണെന്നാണ് ഞാൻ അതിൽ നിന്ന് മനസ്സിലാക്കിയത്. അങ്ങനെയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇനി പോയി നോക്കാം എങ്ങനെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ കല്ല് വെച്ചിട്ടുള്ള വഴികളാണ്. ഇപ്പോൾ ചളിയും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അത് ലെഫ്റ്റ് സൈഡ് നമുക്ക് റബ്ബർ തോട്ടങ്ങളാണ് വരുന്നത്, റൈറ്റ് സൈഡിൽ കൊക്കോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. എന്തായാലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് 100-200 രൂപ ചിലവുള്ളൊരു വരവല്ലേ. ഒരുപാട് വണ്ടിൻ്റെ താഴെ നിർത്തിയിട്ടിരിക്കുന്നത്, കാരണം ഒരുപാട് പേര് ഇവിടേക്ക് വരുന്നുണ്ടെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാവാൻ പറ്റിയ. അതായത് നമ്മൾ താഴെ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് കുറച്ച് തോനെ ഇങ്ങോട്ട് നടന്ന് വരാനുണ്ട്. ബൈക്ക് ഉണ്ടെങ്കിൽ കുറേ കൂടി മുമ്പോട്ട് വരെ പോവാം. പക്ഷേ എങ്കിൽ നമ്മൾ ബൈക്കിനല്ലല്ലോ വന്നത്, അതുകൊണ്ട് കുറച്ച് തോനെ നടക്കാനുണ്ട്. പക്ഷേ ഭയങ്കര റിസ്ക് എടുത്ത് നടക്കേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ നടന്ന് പോകാൻ മാത്രമേ ഉള്ളതുള്ളൂ. കാണുന്നതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. അതായത് നമ്മൾ ഇവിടെയും പാർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പക്ഷേ കുറച്ച് റിസ്ക്കാണ് ബൈക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ടിക്കറ്റ് റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. പക്ഷേ ടിക്കറ്റ് റേറ്റ് കൂടുതലാണ്. ടിക്കറ്റിൻ്റെ സമയപരിധി 3 മണിക്കൂർ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ 2 മണിക്ക് എടുത്തിട്ടുണ്ട്. 3, 4, 5 മണിയാകുമ്പോഴേക്കും ആ ടൈം കഴിയും. ഇവിടെ ഓപ്പൺ ചെയ്യുന്ന സമയം 9:30 മുതൽ 5:30 വരെ. അപ്പോൾ നമ്മൾ ഈ ഒരു ടിക്കറ്റ് കൗണ്ടറിന് 20 രൂപയുടെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരെ താഴേക്ക് പോയിട്ടുണ്ടെങ്കിൽ വാട്ടർഫാൾസിലേക്ക് എത്താം. ഇവിടെ വരെ വണ്ടി കൊണ്ടുവരാൻ കഴിയുള്ളൂ, മാക്സിമം ഇവിടെ വരെ. കാരണം ബൈക്ക് റിസ്ക്കാണ് കൊണ്ടുവരാൻ. കാരണം റോഡിൽ നല്ല വൈതലുണ്ട്, ഒരുപാട് വണ്ടി വന്നിട്ട് ടാറിങ് റോഡൊന്നും അല്ല. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് തന്നെ വാട്ടർഫാൾസിലേക്ക് പോകും. നമ്മൾ മേലെ നിന്ന് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ താഴെ വന്നിട്ടുണ്ടെങ്കിൽ താഴെയുണ്ട് ഒരു ടിക്കറ്റ്. നമ്മൾ മേലെ എടുത്ത ടിക്കറ്റ് താഴെ കാണിക്കണം. അതിനുള്ളൊരു ഇതാണ് ഇവിടെ കാണുന്നത്. നമ്മൾ എന്നിട്ട് ചെയ്യേണ്ടത് ഇതാക്കുന്ന ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലൂടെയാണ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോകുന്നത്. ഇവിടെ വരുന്നവർ മെയിൻലി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. അപ്രതീക്ഷിതമായ മഴവെള്ളപ്പാച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ളതിനാൽ സന്ദർശകർ സൂക്ഷിക്കുക. വളരെ മനോഹരമായ രീതിയിലാണ് നമ്മളെ വാട്ടർഫാൾസിൻ്റെ എൻട്രൻസ് വരുന്നത് ഉള്ളിലോട്ടുള്ള. അതൊരു പ്രത്യേക തരം ചെടികളുണ്ട് കേട്ടോ, ഒരു പ്രത്യേക കളറിന്. എന്ത് ചെടിയാണ്, അടിപൊളി ഒരു കളറ്. കണ്ട, ഈ ഒരു ഇരുമ്പിൻ്റെ ഒരു പാലമുണ്ട്, നല്ല ഭംഗിയുള്ള. ഫോട്ടോ എടുക്കാൻ നല്ല അടിപൊളിയായിരിക്കും ഇവിടെ. ഈ പാലത്തുനിന്ന് നമുക്ക് താഴേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വാട്ടർഫാൾസ് കാണാം. പക്ഷേ താഴെ നിന്നാണെന്ന് തോന്നുന്നത് അതിൻ്റെ ഏറ്റവും നല്ല ഭംഗി വരുന്നത്. ഒരുപാട് ഫാമിലീസ് ഉണ്ട് കേട്ടോ ഇവിടെ, താഴെ മേലെയൊക്കെ ആയിട്ട്. ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ലെഫ്റ്റിലോട്ടും പോവാം, റൈറ്റിലോട്ടും പോവാം. നമ്മൾ ആദ്യം റൈറ്റിലോട്ട് പോയി നോക്കാം.
നമ്മൾ മെയിൻ എൻട്രൻസ് കഴിഞ്ഞ് ഈ ഒരു തൂക്കുപാലം പോലെ സംഭവം കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല ഫോട്ടോസിനും കാര്യത്തിനൊക്കെ നമുക്ക് പോസ്റ്റ് ചെയ്യാം. പിന്നെ ഇവിടുന്ന് നമുക്ക് താഴേക്ക് നോക്കിയാൽ കാണുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഈ ഒരു വാട്ടർഫാൾസ് തുടങ്ങുന്നത്. ഇപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. ഇങ്ങനെ വന്നിട്ട് താഴെ ഈ ഒരു കുഴിയിലോട്ട് ചാടുക. നമുക്ക് താഴെ പോയി നോക്കാം എങ്ങനെയാണ് കാണുന്നത് നോക്കാം. ഇപ്പോൾ ഇവിടുന്ന് താഴേക്ക് പോകാനുള്ള വഴി കണ്ടോ? കണ്ടോ? ഈ ഒരു ഇതിൽ നോക്കുമ്പോൾ കാണാം. കണ്ടോ? ഒരുപാട് പേര് കുളിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ കേരളാക്കുണ്ട് വാട്ടർഫാൾസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇതേ എനിക്ക് തോന്നുന്നു ഇവിടെ വരാൻ പറ്റിയ ഏറ്റവും നല്ല ടൈം ഈ ഒരു സമയം തന്നെയാണ് തോന്നുന്നു. ഈ ഒരു ജാനുവരിയിലാണ്. വെള്ളമൊക്കെ കുളിക്കാനുള്ള വെള്ളമുള്ളൂ, കാര്യങ്ങളേ ഉള്ളൂ. ഈ ഒരു ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റിയൊരു സ്ഥലമായിട്ട് തോന്നുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് താഴേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ലാസ്റ്റ് സ്റ്റേജിൽ വരുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം. ഇത് ഏറ്റവും വലിയൊരു ടാസ്ക് ആയിട്ട് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കയറിൽ തൂങ്ങിയിട്ട് വേണം താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ലേഡീസിനൊക്കെ ഇറങ്ങാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അവിടെ താഴേന്ന് മേലേക്ക് കയറുന്നത് ഈ കയറ് പിടിച്ചിട്ട് വേണം കേട്ടോ കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒഴിവ് സമയം കിട്ടി എവിടെ പോകണം എന്നുള്ളൊരു ചിന്ത വന്നാൽ, ഇനിയിപ്പോൾ മേ ബി കോഴിക്കോട്, മലപ്പുറം, വയനാടൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ വന്ന് റിട്ടേൺ പോകാം. ഇനി ഊട്ടിയിലേക്കൊക്കെ പോകുന്ന വഴിയാണെങ്കിലും ഇവിടെ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അടിപൊളി ഒരു കുളിയും പാസ്സാക്കിയിട്ട് നിങ്ങൾക്ക് അങ്ങ് പോകാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.